നമസ്കാരം. ഉല്ലേഖത്തിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹപൂർവ്വം സ്വാഗതം. ഭാരതീയ കലയുടെയും ഭാരതീയ നൃത്ത പാരമ്പര്യത്തിൻ്റെയും ഒക്കെ ഏറ്റവും മഹിതമായ ഉദാഹരണമായി നാം കാണുന്ന ഒന്നാണ് നടരാജ വിഗ്രഹം. ഒരുപക്ഷെ ഭാരതത്തെ ലോകത്തിൽ അറിയപ്പെടുന്നതിന് തന്നെ, ഭാരതീയ കലാപാരമ്പര്യത്തെ ലോകത്തിന് മനസ്സിലാക്കുന്നതിന് തന്നെ നിർണായകമായ ഒരു സ്വാധീനമായി നടരാജ വിഗ്രഹം മാറിയിട്ടുണ്ട്. ഭാരതത്തിൽ നിന്ന് ആരംഭിച്ച ആ യാത്ര ഇന്ന് ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലും നൃത്തത്തിൻ്റെയോ നാട്യത്തിൻ്റെയോ ഒക്കെ ഏറ്റവും ലളിതമായ, ഏറ്റവും പ്രൗഢമായ ഉദാഹരണമായി നടരാജ വിഗ്രഹം ഇന്ന് മാറി നിൽക്കുന്നുണ്ട്. ഒപ്പം ആ കൂട്ടത്തിൽ, ആ വിഗ്രഹത്തിനൊപ്പം ഇന്ത്യയിൽ നിന്ന് നമ്മുടെ സംസ്കാരവും നമ്മുടെ മിത്തുകളും നമ്മുടെ ഐതിഹ്യങ്ങളും ഒക്കെ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലേക്കും യാത്രയായിട്ടുണ്ട്. സ്വാഭാവികമായും നമ്മുടെ സാഹിത്യത്തിലും കലയിലുമൊക്കെ നടരാജ വിഗ്രഹം, നടരാജ ബിംബം ഒരു വലിയ സ്വാധീന പ്രേരക ശക്തിയെ തന്നെയായിട്ട് വന്നിട്ടുണ്ട്. നമുക്കറിയാവുന്നതുപോലെ പല കവികളും നടരാജ വിഗ്രഹത്തെപ്പറ്റിയും നടരാജൻ്റെ ഈ ലോകയാത്രകളെപ്പറ്റിയും ഒക്കെ എഴുതിയിട്ടുണ്ട്. മലയാളത്തിൻ്റെ പ്രിയ കവി ആറ്റൂരിൻ്റെ നാട്ടിൽ പാർക്കാത്ത ഇന്ത്യക്കാരൻ എന്നത് ഈ പറഞ്ഞ ആശയവുമായി വളരെയധികം ബന്ധമുള്ള ഒരു കാര്യമാണ്. നമ്മുടെ സംസ്കാരത്തിൻ്റെ, നമ്മുടെ തനത് സംസ്കാരത്തിൻ്റെ, നമ്മുടെ ദ്രാവിഡ സംസ്കാരത്തിൻ്റെ ഒക്കെ പ്രതീകമായിരിക്കെ അത് നമ്മെയും നമ്മുടെ സംസ്കാരത്തെയും കൊണ്ട് ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലേക്ക് വളർന്ന് വിശാലമായ ഒരു ജീവിതം ജീവിക്കുന്ന നാട്ടിൽ പാർക്കാത്ത ഇന്ത്യക്കാരനെ പറ്റി. എന്നാൽ നമുക്കിവിടെ പറയാനുള്ളത് നമ്മുടെ പ്രിയങ്കരനായ മധുസൂദനൻ നായരുടെ നടരാജ സ്മൃതി എന്ന കവിതയെ പറ്റിയാണ്. മധുസൂദനൻ നായരുടെ പല കവിതകളും വായിക്കുമ്പോൾ നമുക്കതിൻ്റെ രണ്ട് സംസ്കാരങ്ങളുടെ ഒരു വന്യമായ, ഏറ്റവും ആകർഷണീയമായ ഒരു കൂടിച്ചേരൽ പലപ്പോഴും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഈ നാറാണത്ത് ഭ്രാന്തൻ എന്ന പുസ്തകത്തിൻ്റെ അവസാന ഭാഗത്ത് ഒരു അഭിമുഖം എന്നോണം ചേർത്തിരിക്കുന്ന ചില കുറിപ്പുകളിൽ ഈ രണ്ട് സംസ്കാരങ്ങളെ സന്നിവേശിപ്പിക്കാനുള്ള അദ്ദേഹത്തിൻ്റെ ഒരു ആ ശക്തിയെപ്പറ്റി, ആ ശക്തി ചൈതന്യത്തിൻ്റെ പിന്നിലെ ആ ഒരു വിശേഷത്തെപ്പറ്റി ഒക്കെ ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്. അതിന് അദ്ദേഹം പറയുന്ന മറുപടി രസകരമാണ്. ആര്യം ദ്രാവിഡം എന്നെല്ലാമുള്ള ഒരു വിഭജനം ഒരു പക്ഷേ കേരള ജനതയെ സംബന്ധിച്ചിടത്തോളം അത്ര പ്രാധാന്യമായി കരുതേണ്ടതില്ല. തൻ്റെ കവിത രചനാ രീതിയിലും അത് ഒരു പ്രാധാന്യമേറിയ ഒരു കാര്യമല്ല. കാരണം കേരളീയം എന്ന് വിശേഷിപ്പിക്കുന്ന നമ്മുടെ ഒരു സംസ്കാരം തന്നെ ഈ ആര്യദ്രാവിഡ സംസ്കാരത്തിൻ്റെ ഒരു സങ്കലനം ആണ്. ആ ഒരു കലർപ്പിൽ നിന്നാണ് നാം കവിതയും നമ്മുടെ സാഹിത്യവും എല്ലാം പിൽക്കാലത്ത് കണ്ടെടുക്കുന്നത്. അത്തരത്തിൽ ഒന്നുചേരുന്ന സംസ്കൃതികളുടെ ഒരു കരുത്ത് പലപ്പോഴും അദ്ദേഹത്തിൻ്റെ കവിതകളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുമുണ്ട്. നടരാജ സ്മൃതി എന്ന കവിതയെപ്പറ്റി പറഞ്ഞു കഴിഞ്ഞാലും അടിസ്ഥാനപരമായി അത് നടരാജ വിഗ്രഹത്തിൻ്റെയും നടരാജ വിഗ്രഹത്തിൻ്റെ പിന്നിലെ ആ ഒരു വലിയ പ്രൗഢമായ പാരമ്പര്യത്തിൻ്റെയും മിത്തുകളുടെയും പുരാവൃത്തങ്ങളുടെയും കെട്ടുപിണഞ്ഞു കിടക്കുന്ന അതുല്യമായ ശോഭനീയമായ ഒരു സംസ്കാരത്തിൻ്റെയും ഒക്കെ പ്രതീകമായിരിക്കെ തന്നെ അത് ഇവിടെയുള്ള അടിസ്ഥാന ജനവിഭാഗങ്ങളുടെ ജീവിതത്തിലും ആ ഒരു അവരുടെ ജൈവതാളത്തിലും ജീവിത രീതിയിലും കൂടി കെട്ടുപിണഞ്ഞു കിടക്കുന്ന അനേകായിരം അടരുകളായി ബന്ധപ്പെട്ട് കിടക്കുന്ന ബന്ധശൃംഖലകളുടെ കൂടി കവിതയാണ്, കഥയാണ് എന്ന് നമ്മെ ഒരുപക്ഷെ ആഴത്തിൽ സൂക്ഷ്മമായി മനസ്സിലാക്കാൻ ഈ കവിത പ്രേരിപ്പിക്കുന്നുണ്ട്. ഇവിടൊരു മൊഴി വിടരുമ്പോൾ ഹൃദയശ്രുതിയിലനുസ്മൃതി തിരിവയ്ക്കുമ്പോൾ ഇടറിയ മിഴിയിൽ കനിവായി കതിരായി എങ്ങോ നിൽപ്പൂ നടരാജൻ. കളമിതൊരുക്കിയിടാനും മാനസവിളയാട്ടങ്ങൾ മുഖത്തെഴുതാനും ചമയമിടാനും കണ്ണിനു കാണാതെങ്ങും നിൽപ്പൂ നടരാജൻ. തിരയുടെ തില്ലാനകളിൽ മാമല നിരയുടെ പച്ചത്തേപ്പുകളിൽ പൊന്നിളനെൽ കതിരിലുഷാരാഗത്തിനു താളമിടും ചെറുകാറ്റിൻ കരളിൽ അണുവിനുമൂർജമിയറ്റും കയ്യാലുണർവെഴുതാനും അദൃശ്യമനുശ്രുതിയാത്മാവിന്നരുളാനും ജീവനിൽ ജീവനമായി നിൽപ്പൂ നടരാജൻ.
കലയുടെ കതിരായമ്പിളി അക്ഷരകലയുടെ മുഖമായി നക്ഷത്രാവലി എവിടെയുമെന്തിലും അമൃതവും അഴകുമിയറ്റുവതല്ലോ നിന്റെ ചരിത്രം. ഒരു പാദത്തിലധോഗത താമസ ഗർവമർത്തിലയത്തിലൊതുക്കി മറുപാദത്താൽ അറിവിനു മകലെ അപൂർവ നഭസ്ഥലമൊക്കെയടക്കി ദിക്കുകളിൽ സ്വരനാഡീ സ്പന്ദം തൊട്ടു വിടർത്താനങ്കുലി നീട്ടി ഇമയിൽ കാലമൊതുക്കി മനസ്സിൽ നിറവു നിത്യമഹാനടനായി നീ. ഒരു മോഹത്തരി തൊട്ടുമിനുക്കി പല സ്വപ്നങ്ങളിലതിനെ ഇണക്കി പരസ്വപ്നങ്ങൾ ചവിട്ടിമെതിച്ചേ ഞങ്ങൾ നയിപ്പു ജീവിതനാട്യം. അറിവിൻ മൗനവരാളികൾ വങ്മയവര പുന്നാകമിഴഞ്ഞേറിയിടവേ ഉത്ഫണമുത്താളം ഹൃദയങ്ങളിൽ അത്ഭുത നർത്തന നിറയായി നിറയെ. ഒരു ദംശത്താൽ ഉഗ്രവിഷത്താൽ ഇരുൾ ശിലനീറ്റി വിഭൂതി ചമയ്ക്കേ ഉപദംശത്തിന്നാത്മാമൃതമാമൗദാര്യങ്ങൾ വിളമ്പി നിറയ്ക്കേ. തുമ്പയെ അമ്പിളി ചൂടിക്കേ നിൻ വൻപുകൾ ഞാനറിവൂ നടരാജ. തുമ്പയെ അമ്പിളി ചൂടിക്കേ നിൻ വൻപുകൾ ഞാനറിവൂ നടരാജ. ഹൃദയം കൊണ്ടു മഹാകാശം മിഴിയുദയം പൂണ്ടു തെളിഞ്ഞ പ്രകാശം. സുകൃതം നിൻ പദമൂന്നിയ മണ്ണും മനവും ഞങ്ങൾക്കെഴുമോർമകളും. എങ്ങനെ പാടേണ്ടു നിൻ കീർത്തനമെങ്ങനെ എഴുതേണ്ടു നിൻ വടിവുകൾ. ഞങ്ങൾക്കായെഴുമുച്ച ശ്രുതികളും ഉജ്ജ്വലവർണ്ണവുമൊക്കെ എടുത്തേൻ. എന്നാലും നിൻ മഹിമയിലൊരു കണമെങ്കിലും ഇവയിലൊതുങ്ങിയില്ലല്ലോ. നിന്റെ വിളക്കിൽ നിന്നൊരു നാളം ഞങ്ങളിൽ നിന്നു തെളിഞ്ഞെരിയുന്നു. നിന്നാദത്തിലൊരിഴ കൊണ്ടിപ്പോൾ ഞങ്ങൾ ജീവിതമിതു മൂളുന്നു. നിന്റെ ഹൃദന്തത്തുടിയുടെ താളം ഞങ്ങളിലിന്നു മിടിച്ചുയരുന്നു. നിന്നടഗതികളിലല്ലോ ഞങ്ങൾ കാൺമു നിരന്തര ഭുവന വികാസം. മിഴിയൊഴുകുന്നു ശൂന്യതയിൽ നിൻ മുന്നിലൊരഞ്ജലിയാവുന്നു. മൊഴി കുറുകുന്നു മൂകതയിൽ നിൻ മുന്നിലൊരർച്ചനയാവുന്നു. മിഴിയൊഴുകുന്നു ശൂന്യതയിൽ നിൻ മുന്നിലൊരഞ്ജലിയാവുന്നു. മൊഴി കുറുകുന്നു മൂകതയിൽ നിൻ മുന്നിലൊരർച്ചനയാവുന്നു. മൊഴി കുറുകുന്നു മൂകതയിൽ നിൻ മുന്നിലൊരർച്ചനയാവുന്നു. മലയാള കവിതയിലെ ഏറ്റവും പ്രൗഢമായ ഒരു പേരാണ് ഏഴാച്ചേരി രാമചന്ദ്രൻ. വീരവും പ്രണയവും രൗദ്രവുമെല്ലാം ഒരു കവിതയിൽ ഏറ്റവും മനോഹരമായി സന്നിവേശിപ്പിക്കാനുള്ള ഒരു കരുത്ത് ഏഴാച്ചേരിയുടെ കവിതകൾക്ക് കൈമുതലായുണ്ട്. ഏഴാച്ചേരിയുടെ അനേകം കവിതകൾ മലയാളത്തിൻ്റെ മണ്ണിലും മാറിലും ഇങ്ങനെ പന്തലിച്ച് കിടപ്പുണ്ട്. പലപ്പോഴും നമ്മുടെ നാടൻ മിത്തുകളും നമ്മുടെ പുരാവൃത്തങ്ങളും എല്ലാം എടുത്തുകൊണ്ട് പ്രാദേശികമായ ചില ആഖ്യാനങ്ങളെയൊക്കെ കൂട്ടുപിടിച്ചുകൊണ്ട് ഏഴാച്ചേരി നടത്തുന്ന ഒരു മാജിക് ഉണ്ടല്ലോ, അത് നമ്മളെ മറ്റൊരു ലോകത്തേക്ക് തന്നെ കൊണ്ടെത്തിക്കാൻ പോകുന്ന ശക്തിയുള്ളവയാണ്. അത്തരത്തിൽ ഏഴാച്ചേരിയുടെ ഏറ്റവും മനോഹരമായ ഒരു കവിതയെ പറ്റിയാണ് നമുക്കിന്ന് പറയാനുള്ളത്. അത് നീലി എന്ന കവിതയെ പറ്റിയാണ്. നീലിയെ നമുക്കറിയാം, നമ്മുടെ ഉറക്കം കെടുത്തുന്ന, നമ്മുടെ ഉറക്കങ്ങളിൽ വരാറുള്ള രക്തദാഹിയായ കള്ളിയങ്കാട്ട് നീലി. അനവധി ആഖ്യാനങ്ങൾ നീലിയെപ്പറ്റി മലയാള സാഹിത്യത്തിൽ ഉണ്ടായിട്ടുണ്ട്. മലയാളത്തിലെ
പ്രൗഢമായ അല്ലെങ്കിൽ മലയാളത്തിലെ ആദ്യത്തെ ചരിത്രാഖ്യായിക എന്നൊക്കെ നമുക്ക് വിളിക്കാൻ പറ്റുന്ന മാർത്താണ്ഡവർമ്മയുടെ ആദ്യത്തെ അധ്യായത്തിൽ നിന്ന് തന്നെ നമുക്ക് നീലിയുടെ മനോഹരമായ ഒരു കഥാവിവരണം നമുക്ക് ലഭ്യമാവുന്നുണ്ട്. നീലി പല തരത്തിൽ നമ്മുടെ സാഹിത്യത്തിൽ കടന്നുപോയിട്ടുണ്ട്. മാംസദാഹിയായ, രക്തക്കൊതിയുള്ള, ഉഗ്രരൂപിയായ, പൈശാചിക ഭാവമുള്ള, അല്ലെങ്കിൽ അടങ്ങാത്ത കാമനയുടെ, സ്നേഹത്തിൻ്റെ എല്ലാത്തിൻ്റെയും പ്രതിരൂപമായി നാം നീലിയെ കണ്ടിട്ടുണ്ട്. തെക്കൻ തിരുവിതാംകൂറിൽ പ്രാദേശിക വ്യത്യാസത്തോടുകൂടി, പലതരം ആഖ്യാനത്തോടുകൂടി, പാഠഭേദങ്ങളോടുകൂടി പ്രചരിക്കുന്ന നീലിയുടെ കഥകളുണ്ട്. നമ്മുടെ ദ്രാവിഡ പാരമ്പര്യത്തിൻ്റെയും നമ്മുടെ ദ്രാവിഡ സംസ്കാരത്തിൻ്റെയും എല്ലാം പലതരം അടരുകൾ ആ കഥകളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ചോള രാജവംശത്തിൻ്റെ, ചോളചേര പാണ്ഡ്യ കാലഘട്ടത്തിൻ്റെ, അല്ലെങ്കിൽ പിൽക്കാല രാജവംശങ്ങളുടെ, നമ്മുടെ നാടോടി കഥകളുടെ എല്ലാത്തിൻ്റെയും ചെറിയ ചെറിയ അടരുകൾ ആ നീലി കഥകളിലുണ്ട്. നീലിയെ പലതായി ആഖ്യാനം ചെയ്തിട്ടുണ്ട് മലയാള സാഹിത്യവും കവിതയുമൊക്കെ. ആ കവിതയിലും ആ ആഖ്യാനങ്ങളിലുമൊക്കെ എത്രമാത്രം നേരുണ്ട് എന്ന് കവി ചോദിച്ചുകൊണ്ടാണ് ഈ കവിത ആരംഭിക്കുന്നത്. കള്ളിയങ്കാട്ടെ കറുത്ത നീലി, നിൻ്റെ കണ്ണുകളിൽ ഇപ്പോഴും തീനാളമുണ്ടെന്ന് കവിത പറയുന്നത് നേരാണോ എന്ന അന്വേഷണം ആണ് ഈ കവിത. അങ്ങനെ അന്വേഷിച്ച് നമ്മുടെ പാരമ്പര്യത്തിലൂടെയും നമ്മുടെ ജീവിത സംസ്കാരത്തിലൂടെയും നമ്മുടെ കെട്ടുകഥകളിലൂടെയും നമ്മുടെ ചരിത്ര സാഹിത്യ വീഥികളിലൂടെയും സഞ്ചരിച്ച് ഒടുവിൽ കവി ചെന്നെത്തുന്ന ഉത്തരം എന്താണ് എന്ന് നമുക്കറിയണ്ടേ. കള്ളിയങ്കാട്ടെ കറുത്ത നീലി, നിന്റെ കണ്ണുകളിലിപ്പോഴും തീനാളമുണ്ടെന്നു കാടു പറയുന്നു. കരിമ്പാറമേൽ ചിതറുമസ്തിഖണ്ഡങ്ങൾ, തലയോടുകൾ, കവിതയുടെ മുത്തുപൊട്ടിച്ചിതറിയൂർന്ന കിരണങ്ങൾ, പല്ലുകൾ, നഖങ്ങൾ, മലവേടക്കിടാത്തിയുടെ കല്ലുവള ചൊല്ലി മുഴുമിക്കാത്ത ചിന്തുകൾ പറയുന്നു. കള്ളിയങ്കാട്ടെ കറുമ്പിനി, കവിതയുടെ മുന്നിലുരിയാടുക സമസ്തം. കളവരുതു കളവരുതു രാത്രിയുടെ പുത്രി. വേളിമല കഴുകിത്തുടച്ചു നരിമടകളിൽ കാടുവാഴുന്ന വനദേവതകൾ, പൈങ്കുനികൾ തോറും കൊളുത്തും വിളക്കുകൾ മുഴുവനും ഊതിക്കെടുത്തി. മിഴി കവിയുന്ന ചോരയാൽ കളിമൺ ചെരാതുകൾ നിറച്ചു കത്തിപ്പതും, കാട്ടിൽ അകാല തൃക്കാർത്തിക തീർപ്പതും, പുകയൂതിയൂതി പറപ്പിച്ചെരിക്കിൻ്റെ മറവിൽ മറയുന്നതും മായാമയി നിന്റെ മംഗളവിഷാദങ്ങളല്ലേ. ഇടയച്ചെറുക്കൻ്റെ മുറ്റത്തു മുരളി കേട്ടറിയാതെ പൂക്കും അപൂർവ ചേമന്തിയെ, ഇമചിമ്മി എറിയുമൊരു മിന്നലാൽ കരിച്ചു വനമേറി മാപ്പുമാപ്പെന്നു വിതുമ്പി നീർമുകിലായി പറക്കുന്നൊരമൃതമാം വികൃതിയും. നാഞ്ചിനാട്ടെ കറുത്താര്യൻ പുളയ്ക്കുന്ന ചേറിൽ മാണിക്യം തിരയും കഥനമോ. അവസാനമെന്തിനി കള്ളിയങ്കാടിൻ്റെ വിഷനീല മൗനം വെടിഞ്ഞു പേയും പുള്ളുമറുകൊലയും അലിവു ഭാവിച്ചു ചിരിക്കുന്ന വഴിയരികിൽ വള്ളിയമ്മൻ നടയിൽ വന്നു നീ. പാർവതിപുരം കഴിഞ്ഞിത്തിരി നടക്കവേ പാതയോരത്തു ഞാൻ കണ്ടു. പാർവതിപുരം കഴിഞ്ഞിത്തിരി നടക്കവേ പാതയോരത്തു ഞാൻ കണ്ടു. എച്ചിലില നക്കി തുടയ്ക്കുന്ന കുന്തിയായി ഒക്കത്തിരുന്നു വാകീറുന്ന കർണനെ കൊത്താൻ വരും ബലിക്കാക്കയെ പായിക്കുമർദ്ധനഗ്നാംഗിയാം പാണ്ടിക്കുറത്തിയായി ചീരാമനെ തുടലിട്ടു നടത്തുന്ന പാവം കുരങ്ങാട്ടിയായി അമ്മി കുത്തുന്ന വില്ലുപുരത്തെ ശിവകാമിയായി നിന്നിൽ നിന്നും ഒഴിഞ്ഞുവോ കാന്താര കന്മദം.
കള്ളിയങ്കാട്ടെ കറുത്ത നീലി, നിന്റെ കണ്ണുകളിൽ ഇപ്പോഴും തീനാളമുണ്ടെന്നു കവിത പറയുന്നതും നേരോ. നിന്റെ കണ്ണുകളിൽ ഇപ്പോഴും തീനാളമുണ്ടെന്നു കവിത പറയുന്നതും നേരോ. ഇളയ പെരുമാക്കൾ ശിവരഞ്ജിനിയിൽ വിരിച്ചൊരടതാള വർണ്ണത്തിനൊപ്പിച്ചു ചുവടുവെച്ചിളകിയാടാനുമ്മിണി തങ്കമാർക്കിടയിൽ വടപളനിയിൽ കണ്ട വടിവുക്കരശിനീ. കള്ളിമുൾച്ചെടികളുടെ മറവിൽ മൃഗനയനീ, നിൻ കരുമനകൾ കരടികൾ കടിച്ചിഴയ്ക്കുന്നതും കണ്ട് കണ്ണേ മടങ്ങുക, കണ്ണേ മടങ്ങുക എന്നാദിമാതുലൻ നെഞ്ചുപൊടിയും മട്ടുപാടിയതുമോർത്തേ. ലങ്ക മോഹിച്ചു ജയിച്ചു വരാൻ പോയ തൻ മധുരവേന്ദനാം കാന്തനെ കാണാഞ്ഞു. ചെങ്കുരുതി വെട്ടത്തു തെച്ചി ബലിമാലയിട്ടൊറ്റ ചിലമ്പൂരി വിറ്റ് തൻ മുരുകനെ പോറ്റാനൊരുങ്ങും തമിഴ് പുലിമകൾ നിനക്കെത്രയവതാരങ്ങൾ ഏകജന്മത്തിലും, നിനക്കെത്രയവതാരങ്ങൾ ഏകജന്മത്തിലും. സത്യത്തിരുമകനിളങ്കോ വടിക്കു തുയിർ കത്തിന കരൾക്കുള്ളിൽ ഉയിരാണ്ട ചണ്ടീ. കള്ളിയങ്കാടു മറന്നുപോയോ നിന്റെ ഉള്ളലിവു പോൽ വന്നുദിക്കും നിലാവും. കള്ളിയങ്കാടു മറന്നുപോയോ നിന്റെ ഉള്ളലിവു പോൽ വന്നുദിക്കും നിലാവും. നീ പോയതിൽ പിന്നെ നീയാറിടം പിരിശംഖു നീട്ടാറില്ല. മാർഗഴി നിലാവിൽ മകരമഞ്ഞൊഴുകുന്ന രാവുകളിൽ നിഴലുകൾ വാസനിക്കാറില്ല വഴിയമ്പലത്തിൽ. വാഗകൾ വന്ധ്യതയകറ്റാൻ ഘനാഘന ധ്യാനം നടത്തി കരിനിഴൽ ഹോമിച്ചു വാഴും മലയടിവാരങ്ങളിൽ വെയിൽ കാഞ്ഞു കുംഭം തുടുക്കുന്ന നട്ടുച്ചയിൽ എണ്ണക്കറുമ്പിയാം നിന്നെ തിരയുന്നു തങ്ങളിൽ ഇണങ്ങാച്ചവറ്റില പക്ഷികൾ. മാനം തിരിച്ചു മഴവില്ലുകൊണ്ടതിരിട്ടു മൗനം വിളമ്പിയോരന്നപൂർണേശ്വരി. രാഹുകേതുക്കളും രാശി ഋതുക്കളും നോവിച്ചു നിന്നെ ചതിച്ചു നിഴലാക്കി ആകാശചാരിയാം നാഥനിതു കാണുമെന്നാശിച്ചു കുടിലിന്റെ മുറ്റത്തു നീയിട്ട കോലമൊരു കുതിരക്കുളമ്പു മായ്ച്ചു. നിന്റെ കാവിലെ ചിത്രകൂട കല്ലിലാദ്യമായി നാഗപരദേവതകൾ വാലിട്ടടിച്ചു. പാട്ടി ചൊല്ലും കഥൈമാലകളിൽ അന്നു മുതൽ രാത്രി കരിമ്പന കൊടുമ ചെവിയോർത്തു വിഷനീലമാർന്നു കത്തുന്ന ശിരസാട്ടി വഴിപോക്കരെ കാട്ടുവാഴകൾ ക്ഷണിച്ചു. കള്ളിയങ്കാടടക്കുന്ന മലയക്ഷിയായി കൽപ്പനകളിൽ വന്നു നീ അവതരിച്ചു. ഇനിയെന്നു മോചനം ഭദ്രേ, ഇനിയെന്നു മോചനം ഭദ്രേ. ഇഴപിണയുമർദ്ധസത്യങ്ങൾ തൻ ചുടലയിൽ നിറുകയിൽ നിന്നു പന്തം വലിച്ചൂരി നിൻ തിരുമിഴിക്കതിരേറ്റുവാങ്ങുവാൻ കവിതയുടെ മരയോടുമായൊരാൾ കാലനദി താണ്ടി നിൻ അരികിൽ വരുമറിയുക സുഭദ്രേ. കള്ളിയങ്കാട്ടെ കറുത്ത നീലി, നിന്റെ കണ്ണുകളിൽ ഇപ്പോഴും തീനാളമുണ്ടെന്നു കാടു പറയുന്നതും കാറ്റു പറയുന്നതും കവിത പറയുന്നതും കള്ളം. കാടു പറയുന്നതും കാറ്റു പറയുന്നതും കവിത പറയുന്നതും
കള്ളം. വന്ദനം വന്ദനം പാർമെത്തും ദ്രാവിഡ നന്ദിനിയായി വളർന്ന ഭാഷേ. വന്ദനം വന്ദനം ചിത്തം കവർന്നിടും ചന്ദനാമോദം കലർന്ന ഭാഷേ.